Hi guys, welcome to Car Garage. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് റിറ്റ്സ് കൺവേർട്ട് ചെയ്ത് ഫുൾ പെയിൻറ്റിങ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ബോഡി ഷേപ്പിംഗ് ഒട്ടുമില്ലാത്തൊരു വണ്ടിയായിരുന്നു. അപ്പോൾ അത് കാർ ഗാരേജിൽ ഫുൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഉള്ള ഒരു വീഡിയോ നമുക്ക് കാണാം. കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾക്ക് റീപ്ലേസ് ചെയ്യുന്ന സാധനങ്ങൾ ഫ്രണ്ടിലെ ബോണറ്റ് റീപ്ലേസ് ചെയ്യേണ്ടി വരും. പിന്നെ ഫ്രണ്ടിലെ ബമ്പർ, പിന്നെ ഫ്രണ്ടിലെ ഗ്രില്ല്, അണ്ടർ ഗ്രില്ലും ടോപ്പ് ഗ്രില്ലും, പിന്നെ ഫോഗ് ലാമ്പ്, ഒന്നില്ലെങ്കിൽ ഫോഗ് ലാമ്പ് അല്ലെങ്കിൽ ഫോഗ് ലാമ്പിൻ്റെ ഡെമ്മി, ഇത്ര സാധനങ്ങൾ. ബോണറ്റ്, ബമ്പർ, ഗ്രില്ല്, ഫോഗ് ലാമ്പ്, ഇത്ര സാധനങ്ങൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടേജ് ടൈപ്പ് 2 മോഡലിലേക്ക് കൺവേർട്ട് ആവും. ഹെഡ്ലൈറ്റ് ചെറിയ വ്യത്യാസമുണ്ട്. ഹെഡ്ലൈറ്റ് പക്ഷേ ഈ പഴയ ഹെഡ്ലൈറ്റ് നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്ത വണ്ടിയുടെ വീഡിയോയിൽ പഴയ ഹെഡ്ലൈറ്റിനെ യൂസ് ചെയ്തത്. ആ ഹെഡ്ലൈറ്റിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. പാർക്ക് ലൈറ്റിൻ്റെ അവിടെ ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. എന്നാൽ പോലും ആ പഴയ ഹെഡ്ലൈറ്റും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്കിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. Thank you.